ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നുണ്ടാക്കുന്നത് ചിക്കൻ നൂഡിൽസ് ആണ്. അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. മാരിനേറ്റ് ചെയ്തു വെച്ച ചിക്കൻ, പൊട്ടാറ്റോ 1, ക്യാരറ്റ് 1, ടൊമാറ്റോ 1, മല്ലിയില, ഗരം മസാല, പെപ്പർ പൗഡർ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടീസ്പൂൺ, സാൾട്ട്, സവാള, ടൊമാറ്റോ സോസ്, വെജിറ്റബിൾ ഓയിൽ, നൂഡിൽസ്. ഒരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം തിളപ്പിക്കാൻ വെക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് 1 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലും ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. കുക്കായി കഴിഞ്ഞ നൂഡിൽസ് ഒരു അരിപ്പയിലേക്ക് മാറ്റാം. ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ 3 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്തിരിക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ വിനെഗർ, സാൾട്ട് ഇവ ചേർത്താണ്. ഒരു പാനിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ചോപ്പ് ചെയ്ത സവാള ഇട്ട് കൊടുത്ത് ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. വഴഞ്ഞു വരുമ്പോൾ ടൊമാറ്റോ ചേർത്ത് കൊടുത്ത് ഒരു പച്ചമുളകും കൂടി ചേർക്കാം. എരിവ് കൂടുതൽ ആവശ്യമാണെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം. അതിലേക്ക് വെജിറ്റബിൾ ഓരോന്നായി ചേർത്തെടുക്കാം. ആദ്യം ക്യാരറ്റ് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം
പൊട്ടാറ്റോ, ബീൻസ് ഇവ ചേർത്ത് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് വെജിറ്റബിൾസ് എല്ലാം വേവിച്ചെടുക്കാം. വെജിറ്റബിൾസ് വെന്ത് കഴിഞ്ഞാൽ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ടീസ്പൂൺ പെപ്പർ പൗഡറും ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും ഒറിഗാനോവും കൂടി ചേർത്ത് കൊടുത്ത് മല്ലിയിലയും ഇട്ടൊന്ന് ഇളക്കിയെടുക്കാം. മസാല റെഡിയായി കഴിഞ്ഞാൽ വേവിച്ചു മാറ്റി വെച്ച നൂഡിൽസ് അതിലേക്ക് കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്ത് ഇളക്കി എടുക്കാം. നൂഡിൽസ് മസാലയുമായി നന്നായി യോജിപ്പിച്ച് കഴിഞ്ഞാൽ 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വെക്കാം. നൂഡിൽസ് ഇവിടെ റെഡിയായി. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, കമൻറ്റ്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. Thank you for watching.